കരാറുകാർ സമരം തുടങ്ങിയതോടെ കൊച്ചി കോർപ്പറേഷനിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിലച്ചു. മൂന്നര വർഷമായി പണം കുടിശ്ശികയായതോടെയാണ് ചെയ്തു വന്നിരുന്ന നിർമ്മാണ പ്രവർത്തികളടക്കം എല്ലാ ജോലികളും കരാറുകാർ നിർത്തിയത്. നിർമ്മാണ പ്രവർത്തികളുടെ പണം 40 മാസമായി കുടിശ്ശികയായതിനെ തുടർന്ന് കഴിഞ്ഞ വർഷം ഡിസംബറിൽ കരാറുകാർ സമരം ചെയ്തിരുന്നു. നിർമ്മാണ പ്രവൃത്തി നിർത്തിവെച്ചുകൊണ്ടുള്ള സമരത്തിന് പിന്നാലെ മേയർ ഒത്തുതീർപ്പുണ്ടാക്കി. 2019 മാർച്ച് വരെ ചെയ്ത പ്രവൃത്തികൾക്ക് പണം നൽകി. ബാക്കി കുടിശ്ശിക വൈകാതെ നൽകുമെന്ന ഉറപ്പും നൽകി. പക്ഷേ പിന്നീട് 3.5 വർഷമായി പണം കിട്ടുന്നില്ല. 100 കോടിയോളം രൂപയാണ് കോർപ്പറേഷൻ കരാറുകാർക്ക് നൽകാനുള്ളത്. ചെയ്ത് പൂർത്തിയാക്കിയ നിർമ്മാണ പ്രവൃത്തികളുടെ പണം കിട്ടാതെ ഇനി വിട്ടുവീഴ്ചയ്ക്കില്ലെന്നാണ് കരാറുകാരുടെ നിലപാട്. ഏറ്റെടുത്ത വർക്കുകൾ ഞങ്ങൾ നിർത്തിയിട്ടിരിക്കുകയാണ്. അത് പ്ലാൻ ഫണ്ടിൻ്റെ വർക്ക് വീടും ഹോസ്പിറ്റലിൻ്റെ വർക്ക് മെയിൻ്റനൻസ് വർക്ക് വീടും സ്കൂൾ കെട്ടിടങ്ങളുടെ വർക്ക് വീടും ഇതുപോലുള്ള ചെറിയ കാനകളുടെ വർക്ക് വീടും റോഡിൻ്റെ പാച്ച് വർക്ക് ഉൾപ്പെടെയുള്ള വർക്ക് വീടും കോടതി ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യുന്ന ചില അടിയന്തര സ്വഭാവമുള്ള വർക്ക് വീടും എല്ലാ വർക്കുകളും കോർപ്പറേഷൻ നടക്കുന്ന എല്ലാവിധ രീതിയിലുള്ള മരാമത്ത് വർക്കുകൾ നിർത്തിയിട്ടുകൊണ്ടാണ് ഞങ്ങളുടെ സമരം. ഞങ്ങൾക്ക് വേറെ നിവൃത്തിയില്ല. കോർപ്പറേഷനിലെ സാമ്പത്തിക പ്രതിസന്ധി കൊണ്ടാണ് കരാറുകാർക്ക് കുടിശ്ശിക വന്നതെന്ന് മേയർ എം അനിൽകുമാർ പറഞ്ഞു. സർക്കാരിൽ നിന്നും 250 കോടിയോളം രൂപ കൊച്ചി കോർപ്പറേഷന് കിട്ടാനുണ്ട്. ഇതിനിടയ്ക്ക് വായ്പയ്ക്കും ശ്രമിക്കുന്നുണ്ട്. ഇതൊന്നും പരിഗണിക്കാതെയാണ് കരാറുകാർ സമരം ചെയ്യുന്നതെന്നും മേയർ പറഞ്ഞു. കരാറുകാരുടെ സമരത്തിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന ഇതുപോലെയുള്ള 100 കണക്കിന് പ്രവൃത്തികളാണ് പാതിവഴിയിൽ നിലച്ചിട്ടുള്ളത്. ഇത് കൊച്ചി നഗരത്തിലുണ്ടാക്കുന്ന പ്രതിസന്ധി ചില്ലറയല്ല. കൊച്ചിയിൽ നിന്നും മധുമേനോനൊപ്പം പ്രശാന്ത് നിലമ്പൂർ, ഏഷ്യാനെറ്റ് ന്യൂസ്.